മേഡം, സാറ് വെളുപ്പിനെ തിരിച്ചുപോയി. കോടതി നിന്ന് അത്യാവശ്യം കേസ് ഉണ്ടെന്ന് പറഞ്ഞ് കോള് വന്നിനു. മേഡത്തിൻ്റെ മോൻ്റെ സൗകര്യം അനുസരിച്ച് നമ്മളോട് തിരിച്ചല്ലാനാ പറഞ്ഞത്. ഈ ശർമ്മണയ്ക്ക് താൻ തന്നെയാണ് പ്രോബ്ലം എന്ന് അറിയില്ല എന്ന് ഉറപ്പാണോ? പിന്നെ ആരെങ്കിലും സ്വന്തം കുഞ്ഞിനോട് സ്വബോധത്തോടെ ഇങ്ങനത്തെ കഥകൾ പറയൂ? അപ്പൊ പയ്യൻ അറിയില്ല അമ്മയാണെന്ന്. ബെസ്റ്റ്. ഉറങ്ങിക്കിടക്കുമ്പോൾ അബോധത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന കാര്യങ്ങൾ അവൻ ഉണർവിൽ എങ്ങനെയോ റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഷർമിയും കഥകൾ കേട്ടിട്ടുണ്ടാവുക ഒരു പക്ഷെ ഇങ്ങനെ തന്നെ ആണോ അല്ലേ? ചെറുതായിരുന്നപ്പോ അപ്പൊ ഈ മരണങ്ങളുടെ കാലപ്പഴക്കത്തിന്റെ രഹസ്യം അതാണോ? നേരം വൈകി, ഞാൻ നിൽക്കണോ? ഇല്ല, മനസ്സിലായി പോയിക്കോളൂ. ആ സർക്കാർ ഓഫീസ് പോലെ ഇവിടെ പെട്ടെന്നൊരു ലീവൊക്കെ കിട്ടുമെന്തോ? ഈ പൊട്ടത്തമാശ പറയുന്നതിന് നിയമത്തിൽ ശിക്ഷയൊന്നുമില്ലേ? എന്താ പറ്റിയേ? അർദ്ധരാത്രി ചാടി പുറപ്പെട്ടു പോവാ, ഫോൺ വിളിച്ചാൽ എടുക്കാതിരിക്കുക. നിത്തിന് ഭയങ്കര സങ്കടമായി. അന്താരാഷ്ട്ര നിയമപ്രശ്നം വല്ലതും ആണോ? നിതിന് ആ കഥകൾ കിട്ടിയത് ഷർമിയുടെ അടുത്തുനിന്നോ? എന്ത്? എന്താ ജോൺ പറഞ്ഞേ? ഷർമി ഉറക്കത്തിൽ പറഞ്ഞ കഥകളാണ് അതൊക്കെ. ഷർമി, കുടിക്ക. നിതിന് വൈകുന്നേരം സ്കൂളിൽ നിന്ന് ശാലിനി പിക്ക് ചെയ്യും.
എനിക്കെന്തേലും അസുഖമാണോ? കുറച്ചു കാലം ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് നടന്ന് ഞാനാ. അത് കുടിക്കാതെ. അതുപോലെയാണോ അത്? എൻ്റെ കുട്ടി. എടോ, താൻ ചെറുതായിരുന്നപ്പോൾ ഈ കഥകളൊക്കെ ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അത് മനസ്സിൽ എവിടെയോ ഇപ്പോഴും കിടപ്പുണ്ട്. അത്രേ ഉള്ളൂ. എത്രയേ ഉള്ളൂ എന്ന് വെറുതെ ഹോളോ വാക്കുകൾ പറയല്ലേ ജോൺ. ഞാൻ നേരിട്ട് അന്വേഷിച്ച പുറകെ കൂട്ടിയിട്ടുള്ള ആരെങ്കിലും മണത്തറിയും. അതുകൊണ്ടോ? എടാ നീ കാര്യം പറ. ഷർമിയുടെ കാര്യം. എനിക്ക് ഷർമിയുടെ മരിച്ചുപോയ അമ്മയുടെ ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് എടുക്കണം. എത്ര വട്ടം ഞാൻ പറഞ്ഞു ജോൺ, അമ്മയൊരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു, വാട്ടർ അതോറിറ്റിയിൽ ക്ലർക്ക്. അവരെന്ത് കൊലപാതക കഥ പറയാനാ? അച്ഛൻ 2 വയസ്സ് തികയും മുമ്പേ മരിച്ചു. അച്ഛനും ഗുമസ്തപ്പണി തന്നെയായിരുന്നു LICയിൽ. വീണ്ടും വീണ്ടും പോലീസ് ചോദിക്കുന്ന പോലെ ചോദിച്ചെന്ന് പറഞ്ഞ് ഇതൊക്കെ മാറും? ഇതിൻ്റെ റൂട്ട് എവിടെയാണെന്ന് അറിയേണ്ടതോ? അതല്ലേ ഞാൻ വേറെ ഏതെങ്കിലും അടുത്ത ബന്ധുക്കളോ ഫാമിലി ഫ്രണ്ട്സോ? സത്യം, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ആരുമില്ല. ആ കഥകളും തൻ്റെ ഓർമ്മയിലുള്ളതല്ലോ.